പ്രിയപ്പെട്ടവരെ, സംഭാഷണം രണ്ട് രീതിയിലാണുള്ളത്. ഒന്ന് ആന്തരിക സംഭാഷണവും രണ്ട് ബാഹ്യ സംഭാഷണവും. ആന്തരിക സംഭാഷണം എന്ന് പറഞ്ഞാൽ നാം നമ്മോട് തന്നെ സംസാരിക്കുന്നതാണ്. എന്നാൽ ബാഹ്യ സംഭാഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നതാണ്. എന്നാൽ നാം മറ്റുള്ളവരോട് സംസാരിക്കുന്നതിനേക്കാൾ നാം നമ്മോട് തന്നെ സംസാരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യം. ഉദാഹരണത്തിന്, നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ഒരു പ്രതിസന്ധി നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുകയാണ്, ഓ ഇനിയും രക്ഷപ്പെടില്ല, ഇതോടുകൂടെ തീർന്നു, ഇതോടുകൂടെ അവസാനിച്ചു. തീർച്ചയായും നിങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതത്തിൽ അത് പ്രതിഫലിക്കും എന്നുള്ളതിന് സംശയമില്ല. ഈയിടെ ഒരു ചെറുപ്പക്കാരനോട് ഒരാൾ ചോദിച്ചു, മോനെ നിന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നതും ഏറ്റവും കൂടുതൽ ശക്തീകരിക്കുന്നതുമായ കാര്യം എന്താ? അദ്ദേഹം പറഞ്ഞു, എന്താണെന്നറിയാവോ? എന്നെ ഏറ്റവും കൂടുതൽ ശക്തീകരിക്കുന്നത് ഒരു വാക്യമാണ്, ദൈവവചനത്തിലെ. ഏത് വാക്യ? എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു എന്ന വാക്യം. അവൻ പറഞ്ഞ കാര്യം, എൻ്റെ ജീവിതത്തിൽ വരുന്ന ഏതൊരു വേദനയിലും ഈ വാക്യം എന്നെ വല്ലാതെ ധൈര്യപ്പെടുത്തുക. ഞാൻ ഒറ്റപ്പെട്ടു പോയോ എന്നുള്ള സാഹചര്യത്തിൽ എന്നെ ഈ വാക്യം അങ്ങ് ശക്തീകരിക്കുക. കാരണം എന്നെ ശക്തനാക്കുന്ന ഒരു ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നാ എനിക്ക് മനസ്സിലാകുന്നത്. അതേ പ്രിയരെ, 103 സങ്കീർത്തനം തുടങ്ങുന്നത് എങ്ങനെയാ? എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ദൈവം ജീവിതത്തിൽ ചെയ്ത ഉപകാരം എൻ്റെ മനമേ നീ മറക്കരുത് എന്ന് സ്വയമായി അദ്ദേഹത്തോട് തന്നെ സംസാരിക്കുക. അതുപോലെ തന്നെ സങ്കീർത്തനത്തിൻ്റെ പല ഭാഗങ്ങളിലും നമ്മൾ കാണുന്നത് എന്താ? എൻ മനമേ നീ സ്വസ്ഥമായിരിക്കുക, എൻ മനമേ നീ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അങ്ങനെ സ്വയമായി സംസാരിക്കുന്ന ഭാഗങ്ങൾ പലയിടങ്ങളിൽ നമുക്ക് ദൈവവചനത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഒരു കാര്യം പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രയാസം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ, അയ്യോ ഇതെല്ലാം തീർന്നു എന്നല്ല ചിന്തിക്കേണ്ടത്. മറിച്ച് നമുക്ക് നമ്മളോട് തന്നെ ഒന്ന് പറയണം, എന്നെ ഇതിൻ്റെ മധ്യത്തിലും ശക്തനാക്കുന്ന ഒരു ദൈവമുണ്ട്, ഈ പ്രതിസന്ധിയിൽ നിന്നും എന്നെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്, ചെങ്കടൽ എനിക്ക് മുൻപായി വന്നാലും അതിനെ വിഭജിക്കുന്ന ഒരു കർത്താവുണ്ട്, യെരിഹോവ് എനിക്ക് മുൻപിലായി ഉയർന്നാലും എനിക്ക് മുൻപിൽ അതിനെ തകർക്കുന്ന ഒരു ദൈവമുണ്ട്, യോർദാൻ കരകവിഞ്ഞൊഴുകിയാലും അതിനെ വറ്റിക്കാൻ കഴിയുന്ന ഒരു ദൈവം എൻ്റെ കൂടെയുണ്ട്, സിംഹത്തിൻ്റെ കുഴിയിൽ വീഴ്ത്തപ്പെട്ടാലും അവിടെയും ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. അതെ, നമുക്ക് നമ്മളോട് തന്നെ പറയാം, തളർന്നു പോകരുതേ, തകർന്നു പോകരുതേ, എന്നെ സ്നേഹിക്കുന്ന ദൈവം, എന്നെ കരുതുന്ന ദൈവം, എന്നോട് കൂടെയിരിക്കുന്ന ദൈവം ഇന്നും എനിക്ക് ആശ്വാസമായിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യപ്പെടാം, അതുകൊണ്ട് കർത്താവിൽ ഒന്നുകൂടെ ആശ്രയിക്കാം. നമുക്ക് ദൈവസന്നിധിയിൽ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാം. അഗ്നി നിന്നെ ദഹിപ്പിക്കില്ല, അതി നിന്മേൽ കവിയുകില്ല, അഗ്നി അതിൽ നാലാമൻ താൻ ആഴിമേൽ നടക്കൊണ്ടുതാൻ. അഗ്നി നിന്നെ ദഹിപ്പിക്കില്ല, അതി നിന്മേൽ കവിയുകില്ല, അഗ്നി അതിൽ നാലാമൻ താൻ ആഴിമേൽ നടക്കൊണ്ടുതാൻ. ജയത്തിൻ ഘോഷം ഉല്ലാസഘോഷം ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്തോ രാജനാം സേനയിൽ വീരനായി അഭയം അവർക്കെന്നുമേ. മഹത്തോ രാജനാം സേനയിൽ വീരനായി അഭയം താൻ അവർക്കെന്നുമേ. അൻപുള്ള ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഒരു പ്രഭാതം കൂടി കാണുവാൻ തക്കവണ്ണം സ്വർഗീയ ദൈവം ഞങ്ങൾക്ക് ബലം തന്നതിനായി സ്തോത്രം ചെയ്യുന്നു, ആരോഗ്യം തന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഞങ്ങളെ അവിടെ നിന്ന് സഹായിക്കുമാറാകണമേ. ആമേൻ. ഞങ്ങളുടെ മേൽ എത്ര പ്രതിബന്ധങ്ങൾ കടന്നു വന്നാലും അതിൻ്റെ നടുവിൽ ധരണം ചെയ്ത് നിൽപ്പാൻ തക്കവണ്ണം സ്വർഗം ഞങ്ങളുടെ മേൽ അയക്കുന്ന വലിയ ബലത്തിനായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ എല്ലാവരെയും, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുക്കൃപ കൊണ്ടിരിക്കണമേ, എല്ലാ ആവശ്യങ്ങളുടെ മേലും ദൈവം മനസ്സറിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വം അങ്ങേക്ക് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.